രഹസ്യമായി ചെയ്യുന്ന എന്തെങ്കിലും ഒരു അമല് ഈ സദസ്സിലിരിക്കുന്നവരോട് ഞാൻ പറയുകയാ, എന്തെങ്കിലും അല്ലാഹുവിനും നിനക്ക് മാത്രം അറിയുന്ന എന്തെങ്കിലും ഒരു രഹസ്യം നിന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ അല്ലാഹുവേ നമ്മൾ രക്ഷപ്പെടുമെന്ന് അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് ഞാൻ എന്റെ പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്. വെള്ളിയാഴ്ച രാവിലെ ഒരുമിച്ച് കൂടിയവരോട് പറയുകയാണ്, 2 നേരം നിസ്കരിച്ച എല്ലാവരും അറിയുമല്ലോ, സദഖ കൊടുക്കുന്നത് അറിയുമല്ലോ, നോമ്പ് പിടിക്കുന്നത് അറിയുമല്ലോ, ദിക്റ് പറയുന്നത് അറിയുമല്ലോ, എന്ത് സൽക്കർമ്മം ചെയ്താലും നാട്ടുകാർ അറിയുമല്ലോ. ഇങ്ങനെ നീയും അല്ലാഹുവും മാത്രം അറിയുന്ന ഒരു രഹസ്യം നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ. ആ ഒരു രഹസ്യം അത് നിനക്ക് രക്ഷപ്പെടാൻ, ആ ഒരു രഹസ്യം അത് നിനക്ക് രക്ഷപ്പെടാൻ. ആ രഹസ്യമേതാ? രഹസ്യമായി ചെയ്യാൻ കഴിയുന്ന ഒരു അമല് പറഞ്ഞു തരട്ടെ. ചരിത്രം അറിയുമല്ലോ, മഹാനും പണ്ഡിതനുമായിരുന്നല്ലോ. അവിടെ നിന്ന് മരണപ്പെടുകയാ, അവിടെ മരണപ്പെട്ടു. മയ്യത്ത് കുളിപ്പിച്ചു, കവറിഞ്ഞു, നിസ്കരിച്ചു, കവറടക്കി. ദിവസങ്ങൾ കഴിഞ്ഞു. നിങ്ങൾ എവിടെ നിന്ന് സ്വപ്നം കാണുകയാ? അവിടെ നിന്ന് സ്വപ്നം കാണുമ്പോ അവിടുന്ന് കുറിച്ചു തന്നെ എങ്ങനെയാണ് അല്ലാഹു നിങ്ങളോട് പെരുമാറിയത്, മരണത്തിന് ശേഷമുള്ള ജീവിതം എങ്ങനെയാണുള്ളത്. ആ സമയത്താണ് ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ പറഞ്ഞു, ഒരുപാട് നിസ്കരിച്ചു, ഒരുപാട് ഖുർആൻ ഓതി, ഒരുപാട് സദഖ കൊടുത്തു, ഒരുപാട് സൽക്കർമ്മം ചെയ്തു. പക്ഷേ അതൊന്നും കൊണ്ട് വലിയ കാര്യമുണ്ടായില്ല. നിങ്ങളിങ്ങനെ നിരഞ്ഞു നടക്കുകയാ. 30 കൊല്ലമായി നിസ്കരിക്കുന്നുണ്ട് എന്ന് പറയുന്ന നിസ്കാരച്ചടമ്പുള്ള 30 കൊല്ലം അല്ലാഹുവിന്റെ മുന്നിൽ പോയി സുജൂദിൽ വീണല്ലോ. ഒരു വകത്തെങ്കിലും അല്ലാഹു സ്വീകരിച്ചിട്ടുണ്ടെന്ന് പറയാനുള്ള ചങ്കൂറ്റം നിനക്കുണ്ടോ? ഉപ്പമാരോട് ചോദിക്കുകയാ, 30 കൊല്ലം അല്ലാഹുവിന്റെ മുന്നിൽ സുജൂദിൽ കിടന്നില്ലേ? ഒരു സുജൂദെങ്കിലും അല്ലാഹു സ്വീകരിച്ചെന്ന് നിനക്ക് പറയാൻ കഴിയുമോ? ഒരുപാട് ഖുർആൻ ഓതുന്നവരുണ്ടല്ലോ, ആഴ്ചയിലെ സത്തം തീർക്കുന്നവരുണ്ടല്ലോ. നിനക്ക് പറയാൻ കഴിയുമോ ഞാൻ ഓതിയ സത്തം അല്ലാഹു സ്വീകരിച്ചെന്ന്? എന്റെ പ്രിയപ്പെട്ടവരെ, വഅദ് പറയുന്ന സിറാജ്, എനിക്ക് പറയാൻ കഴിയുമോ? ഈ പാതിരാത്രി ഇവിടെ വന്ന് കിടന്ന് തൊണ്ട പൊട്ടിക്കെട്ട് വിളിച്ചു പോകുന്നത് കാരണം അല്ലാഹുവിന്റെ സ്വർഗ്ഗത്തിൽ എനിക്ക് കടന്നു പോകാൻ പറ്റുമെന്ന് എനിക്ക് പറയാൻ കഴിയുമോ? കഴിയില്ല സഹോദരാ. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞതെന്തെന്നറിയോ? നിങ്ങൾ ഭയക്കുന്നതിനെക്കാളും ആലിമീങ്ങൾ ഭയക്കണം, നിങ്ങൾ പേടിക്കുന്നതിനെക്കാളും ആലിമീങ്ങൾ പേടിക്കണം. കാരണം എന്തെന്നറിയോ? ആകാശത്തിന്റെ കീഴിൽ ജീവിക്കുന്നവർ ഏറ്റവും നല്ല മനുഷ്യനാരെന്നറിയോ? ഒരു ആലിമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ തങ്ങളെ പറയുകയോ, ആകാശത്തിന്റെ കീഴിലെ ഏറ്റവും നല്ല മനുഷ്യനൊരു പണ്ഡിതനാ, ഏറ്റവും നല്ല മനുഷ്യനൊരു പണ്ഡിതനാ. എന്നാൽ ഏറ്റവും വഴിപിഴച്ചവനാരെന്നറിയോ? ഏറ്റവും വഴിപിഴച്ചവനാരെന്നറിയോ? ഏറ്റവും നശിച്ചവനാരെന്നറിയോ? അവന് ഒരു ആലിമാ. പ്രിയപ്പെട്ടവരോട് വീട് കുറ്റിയടിക്കാൻ ഉസ്താദന്മാരെ വിളിക്കുമല്ലോ, ഉദ്ഘാടനം ചെയ്യാൻ ഉസ്താദിനെ വിളിക്കുമല്ലോ, താമസം കയറുമ്പോ ഉസ്താദിനെ വിളിക്കുമല്ലോ, വണ്ടി ഉദ്ഘാടനം ചെയ്യാൻ ഉസ്താദിനെ വിളിക്കുമല്ലോ. അതിന് മാത്രമല്ല അല്ലാഹുവിന്റെ അദാബുകൾ കൊണ്ട് നിറച്ച നരകമുണ്ടല്ലോ. ആ നരകത്തെ അല്ലാഹു ആദ്യമായിട്ട് എടുത്ത് വെക്കുന്നത് 3 വിറകുകളാ. നരകത്തെ അല്ലാഹു ആദ്യമായിട്ട് എടുത്തു വെക്കുന്നത് 3 വിറകുകളാ. പ്രിയപ്പെട്ടവരെ, ആ 3 വിറകിൽ ഒരു വിറകേതെന്നറിയോ? അതൊരു ആലിമിന്റെ ശരീരമാ.
وقودها الناس والحجارة നരകത്തിൽ കത്തിക്കുന്നത് കല്ലുകളും മനുഷ്യനുമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞല്ലോ, മഹാനായ ഞങ്ങൾ പറയുകയാണ്, കൊണ്ടൊരു പ്രയോജനമില്ലാതെ പോയി. ഈ മഴ കൊണ്ട് പ്രയോജനമില്ലെങ്കിൽ പിന്നെ എന്തേ നേടിയത്? ഒരുപാട് പണ്ഡിതന്മാരിക്കുന്ന മദ്രസാണ്. ബുഖാരിയായ പണ്ഡിതന്മാരിൽ പെടുത്തണേ അല്ലാഹ്. ആകാശത്തിന്റെ കീഴില് ഏറ്റവും നല്ല ആലിമീങ്ങളിൽ പെടുത്തണേ അല്ലാഹ്. ഞങ്ങളുടെ വേടത്തുകള്, ഞങ്ങളുടെ തദീസുകള്, ഞങ്ങളുടെ ഹിദ്മത്തുകള് സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങൾ പറയുകയാ, അതൊക്കെ അങ്ങനെയായി പോയി. പക്ഷേ ഞാൻ ചോടാറുള്ള കാരണമെന്നറിയോ? മാനവകൾ പറയുകയാണ്, രാത്രി എഴുന്നേറ്റ് നിസ്കരിച്ചതിന്റെ റകഅത്തുണ്ടല്ലോ, പാതിരാത്രിയുടെ നിശബ്ദതയില് ഞാൻ എഴുന്നേറ്റ് നിസ്കരിച്ച രണ്ട് റകഅത്ത് തഹജ്ജുദുണ്ടല്ലോ, അതാണ് എന്നെ രക്ഷപ്പെടുത്തിയതെന്ന് മാനവകൾ പറയുമ്പോ ഈ സദസ്സിലിരിക്കുന്നവരോട് പറയുകയാ, പാതിരാത്രി എഴുന്നേറ്റ് നിസ്കരിക്കുന്ന ആരും അറിയില്ലല്ലോ. കൂലക്കിടക്കുന്ന ഭാര്യറിയില്ല, കൂലക്കിടക്കുന്ന മക്കളറിയില്ല, കുടുംബക്കാരറിയില്ല, നാട്ടുകാരറിയില്ല. ഉച്ചയ്ക്ക് 2 മണിക്ക് 3 മണിക്ക് എഴുന്നേറ്റ് പച്ചവെള്ളത്തിൽ ഉറവെടുത്തിട്ട് എന്റെ നിസ്കാര റൂമിനകത്ത് മുസല്ല വീഴ്ചിട്ട് നിസ്കരിക്കുമ്പോ ആരുമല്ലാതെ ആരും അറിയില്ല, ആരുമല്ലാതെ ആരും കാണില്ല. ഇത് രഹസ്യമായി ചെയ്യാൻ പറ്റുന്ന അമലാ. എല്ലാവർക്കും കഴിയൂല, ഇത് എല്ലാവർക്കും കഴിയില്ല. അല്ലാഹു ഇഷ്ടപ്പെട്ടവർക്ക് ഒരു അടയാളമുണ്ട്. റസൂൽ പറയുകയാ, എല്ലാവർക്കും അല്ലാഹുവല്ലാത്ത സ്നേഹമാ, എനിക്കല്ലാഹുവല്ലാത്ത സ്നേഹമാ. 36 കൊല്ലം കൊണ്ട് ഞാൻ അല്ലാഹുവിനെ സ്നേഹിക്കുകയാ. ഇതുപോലെ നിങ്ങൾ ഓരോരുത്തരും അല്ലാഹുവിനെ സ്നേഹിക്കുന്നല്ലോ. പക്ഷേ നിന്നെ സ്നേഹിക്കുന്നുണ്ടോ? അല്ലാഹു നിന്നെ തിരിച്ച് സ്നേഹിക്കുന്നുണ്ടോ? അറിയണോ ചെറുപ്പക്കാരാ? അല്ലാഹു സ്നേഹിക്കുന്നവന് ഒരടയാളമുണ്ട്, ഒരടയാളമുണ്ട്. ഈ സ്നേഹിക്കുന്നവരോട് പറയുകയാണ്, ഈ പ്രപഞ്ചം മുഴുവൻ അടക്കി ഭരിക്കുന്ന രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ സർവ്വാധിരാജനായ സർവ്വശക്തിധരനായ അല്ലാഹു സ്നേഹിക്കുന്ന അടിമയ്ക്ക് ഒരടയാളമുണ്ട്, ഒരടയാളമുണ്ട്. അടയാളം നിനക്കുണ്ടെങ്കിൽ അല്ലാഹു നിന്നെ സ്നേഹിക്കുന്നുണ്ട്. അടയാളം ഏതെന്നറിയോ? യാ റസൂലല്ലാഹ്, നബിയേ, അടയാളമെന്ന് പറഞ്ഞു തരുവോ? അടയാളമെന്ന് പറഞ്ഞു തരുവോ? അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു കൊടുക്കുകയാ. അല്ലാഹു ഇഷ്ടപ്പെട്ട അടിമയ്ക്കുള്ള ഗുണമെന്തെന്നറിയോ? ഭാര്യയും തന്റെ മക്കളും തന്റെ കൂടപ്പറപ്പും തന്റെ കുടുംബക്കാരും തന്റെ കൂട്ടുകാരും തന്റെ നാട്ടുകാരും എല്ലാവരും ഈ ഉള്ളാളം നിവാസികൾ ഒരു സമയത്ത് പുറത്തിനകത്ത് കിടന്ന് സുഖമായി തുറങ്ങുമ്പോ ആരും കാണാതെ എഴുന്നേൽക്കുകയാ, ആരും അറിയാതെ എഴുന്നേൽക്കുകയാ. ഒതുവെടുത്തിട്ട് ലൈറ്റണച്ചിട്ടിരിക്കുന്ന നിസ്കാര റൂമിനകത്ത് നിന്നിട്ട് നിസ്കരിക്കുന്ന അപ്പാ, അല്ലാഹു നിന്നെ സ്നേഹിക്കുന്നു അപ്പാ. നാളത്തുള്ള ചെറുപ്പക്കാരാ, ഈ പാവപ്പെട്ടവര് വയസ്സ് വന്നപ്പോ ഈ പാവപ്പെട്ടവരെ വീട് മുതൽ ഇവിടെ വരെ കൊണ്ടുവരാറ് കൈകോർത്ത് പിടിച്ച് സ്നേഹത്തോടെ കൊണ്ടുവന്ന് ഉള്ളാളത്തെ ചെറുപ്പക്കാരാ, എനിക്ക് നിന്നോട് തിരിച്ചു പറയാറുള്ളത് ഇതൊക്കെ നല്ല കാര്യമാണോ? ഇതൊക്കെ നല്ല കാര്യമാണോ? ഒരു ചെറുപ്പക്കാരൻ നല്ല ആരോഗ്യമുള്ള മക്കളോ, ദീർഘായുസ്സ് കൊടുക്കുമാറാകട്ടെ.
ആഫിയത്ത് കൊടുക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് പറയുകയാ, ഉള്ളവര് നിനക്ക് ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു നന്മ എന്തെന്നറിയോ? രാത്രിയിൽ എഴുന്നേറ്റ് നിസ്കരിക്കടാ, രാത്രിയിൽ എഴുന്നേറ്റ് നിസ്കരിക്കടാ. അല്ലാഹു നിന്നെ സ്നേഹിക്കും മോനെ, അല്ലാഹു നിന്നെ ഇഷ്ടപ്പെടും മോനെ. ഈ സദസ്സിരിക്കുന്നവരോട് പറയുകയാണ്, തനിക്ക് നിസ്കാരം ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ. ആ ഒരു നിസ്കാരം നിന്റെ ജീവിതത്തിൽ കടന്നു വന്നോ അല്ലാഹു നിന്നെ സ്നേഹിക്കുകയാ, അല്ലാഹു നിന്നെ ഇഷ്ടപ്പെടുകയാ. അത് മാത്രമല്ല, പള്ളിയുടെ കബർസാനിൽ നിന്ന് ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്കസൂർ എന്ന് പറയുന്ന കാകളത്തിയൂടുമ്പോ പന്നിയുടെയും പന്നിയുടെയും കഴുതയുടെയും തേപ്പട്ടിയുടെയും ദ്വാരങ്ങളിൽ കുടികുത്തി വെച്ച് വരുന്നവർ, നടന്നു വരുന്നവർ, ഇടഞ്ഞു വരുന്നവർ, മുഖത്ത് മാംസമില്ലാത്തവർ, കുഷ്ഠരോഗികളെ പോലെ വരുന്നവർ, പണികളെയും പന്നികളെയും കോലത്തിൽ കടന്നു വരുന്നവർ, നാളെ പണച്ചെറുപ്പിന്റെ പരലോകത്തേക്ക് കവരകത്ത് നിന്ന് എഴുന്നേറ്റ് വരുന്ന ദിവസമുണ്ടല്ലോ. ഓടിയില്ലാതെ ചെരുപ്പില്ലാതെ നട്ടരായിട്ട് ചെറുവിന്റെ തലയിലൂടെ തലയുടെ മുകളിൽ പടച്ചെറുപ്പേ സൂര്യനാണ് മുഴുവൻ നിൽക്കുന്ന റബ്ബിന്റെ കോടതിയുണ്ടല്ലോ. എല്ലാവരും എഴുന്നേറ്റ് വരുമല്ലോ. എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് കടന്നു വരുന്ന ദിവസമുണ്ടല്ലോ. ഉമ്മ നിന്നെ തിരിഞ്ഞു നോക്കൂല, അപ്പന്റെ പരിചയം കാണിക്കൂല. ഉണപ്പുറപ്പോ കൂടെ കിടന്നവളോ സ്വന്തം രക്തത്തിൽ പറഞ്ഞ മക്കളോ ഒരാളെ തിരിഞ്ഞു നോക്കാത്ത ദിവസം, അല്ലാഹുവിന്റെ പ്രവാചകന്മാരോട് പേടിച്ചു പോകുന്ന ദിവസം, അല്ലാഹുവിന്റെ കോടതിയിൽ കടന്നു വരുമ്പോ രാത്രിയിൽ എഴുന്നേറ്റ് നിസ്കരിക്കുന്ന വെറുതെയല്ല, ഇത് വെറുതെയല്ല. ആരുമറിയാതെ രഹസ്യമായി ചെയ്തത് വെറുതെയാകില്ല. ചെറുപ്പക്കാരോട് പറയുകയാ, മകളെ നാളെ കോടതിയിൽ വരുമ്പോ നിനക്ക് രക്ഷപ്പെടാനുള്ള വഴിയാ, നിനക്ക് രക്ഷപ്പെടാനുള്ള വഴിയാ. നാളെ പണച്ചറപ്പ് പിടിച്ചു നിർത്തിയിട്ട് ജീവിതത്തിൽ ചെയ്തു മുട്ടിയത് മുഴുവനും ചോദിക്കുമല്ലോ. ഓരോന്നും ഓരോന്നും അല്ലാഹു എണ്ണി എണ്ണി ചോദിക്കുമല്ലോ. ഒരെണ്ണം പോലും വിട്ടുപോകാതെ ഓരോ സെക്കൻഡും ഓരോ നിമിഷവും അല്ലാഹു തന്ന ആയുസ്സെന്തിന് ചിലവഴിച്ചതാ, യുവത്വമെന്തിനു വേണ്ടി ചിലവഴിച്ചതാ, എങ്ങനെയാണ് പണമുണ്ടാക്കിയത്, എങ്ങനെയാണ് ചെലവഴിച്ചത് എന്ന് പണച്ചടപ്പ് നാളെ പിടിച്ചു നിർത്തിയിട്ട് എണ്ണി എണ്ണി ചോദിക്കുന്ന ദിവസമുണ്ടല്ലോ. രാത്രി 10 മണി വരെ കഷ്ടപ്പെട്ട് ജോലി ചെയ്തിട്ട് അവസാനം തളർന്നു കിടന്നിട്ട് 2 മണിക്ക് 3 മണിക്ക് എഴുന്നേറ്റ് നിസ്കരിക്കുന്ന അമ്മ, പ്രസവത്തിന്റെയും ഷുഗറിന്റെയും ഗുളിക അടിച്ചിട്ട് കിടന്നുറങ്ങിയിട്ട് പോലും എഴുന്നേറ്റ് നിസ്കരിക്കുന്ന ഉമ്മമാരെ, ഉപ്പമാരെ, ഇത് വെറുതെയല്ല, ഇത് വെറുതെയാകില്ല. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാ, ഈ പ്രതിഫലം കേട്ടിട്ട് തീരുമാനിക്കൂ, ഈ പ്രതിഫലം കേട്ടിട്ട് തീരുമാനിക്കൂ. അല്ലാഹുവിന്റെ ഖുർആൻ ഇവിടെന്ന് പറയുകയാ, പ്രിയപ്പെട്ടവരെ, തതജാഫാ ജുനൂബുഹും അനിൽ മളാജി വയദ്ഖുലൂനൽ ജന്ന ബിഗൈരി ഹിസാബ്. പടച്ചറപ്പിന്റെ പരലോകത്ത് നിങ്ങളും എല്ലാവരും ഇങ്ങനെ നിൽക്കുമ്പോ അള്ളാഹു വിളിക്കുകയാണ്, മക്കാമിന്റെ മുന്നിൽ ഒരുമിച്ച് കൂടിയ മുസ്ലിമേ, നിങ്ങളിൽ പലരെയും അള്ളാഹു വിളിക്കുകയാണ്, അള്ളാഹു വിളിക്കുകയാണ്. അടുത്തേക്ക് വിളിച്ചിട്ട് പറയുകയാ, നിങ്ങൾക്കിന്ന് വിചാരണയില്ല, നിങ്ങൾക്ക് വിചാരണയില്ല. ഈ കാണുന്ന സ്വർഗത്തിലേക്ക് കടന്നു പോക്കോ, ഈ കാണുന്ന സ്വർഗത്തിലേക്ക് കടന്നു പോക്കോ. ആ ഭാഗ്യവാന്മാരാരാ, ആ ഭാഗ്യവാന്മാരാരാ? രഹസ്യമായി നിസ്കരിച്ച ഉപ്പ, രഹസ്യമായി നിസ്കരിച്ച പിന്നീട് നിസ്കരിച്ച നിനക്ക് ഹിസാബില്ലാതെ സ്വർഗത്തിലേക്ക് കടന്നു പോകാം. അവസരം ദൈവം ഒത്തിരി പറയുമ്പോ തീർന്നോ വിടങ്ങുകയാ. എന്ത് നേടി വാപ്പമാര്, എന്ത് നേടി ചെറുപ്പക്കാരാ. 15 ദിവസം മഴകെട്ടവരല്ലേ എന്നോട് ഒരുപാട് പണ്ഡിതന്മാര് വന്നല്ലോ, ഒരുപാട് സീതന്മാര്
നേതാക്കന്മാര് വന്നല്ലോ. ഈ നിമിഷം വരെ ആരൊക്കെ ഇവിടെ വന്ന് പ്രസംഗിച്ചിട്ടുണ്ടോ? ഏതൊക്കെ തങ്ങന്മാര് വന്നിട്ടുണ്ടോ? ഏതൊക്കെ സയ്യിദന്മാര് വന്നിട്ടുണ്ടോ? ഏതൊക്കെ നേതാക്കന്മാര് വന്നിട്ടുണ്ടോ? അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാഹ്. അവർക്ക് ദീർഘായുസ് കൊടുക്കണേ അല്ലാഹ്. അവരുടെ ഖിദ്മത്തുകൾ സ്വീകരിക്കണേ അല്ലാഹ്. ഈ കിടക്കുന്ന മഹാന്റെ ബറകത്ത് കൊണ്ട് രക്ഷപ്പെടുത്തണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, എന്ത് നേടി സഹോദരാ, റജബ് തീരുന്നു, ശഅബാൻ വരികയാണ്. റമളാൻ വരുന്നതിന് 2 മാസം മുമ്പ് ഒരുങ്ങാൻ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞല്ലോ. എന്തേ ഒരുങ്ങിയത്? എങ്ങനെയാ ഒരുങ്ങിയത്? എന്ത് തയ്യാറെടുപ്പാണ് നടത്തിയത്? റജബ് ശുക്റുല്ലാഹ്, ഇത് അല്ലാഹുവിന്റെ മാസമായിരുന്നില്ലേ? ഇത് അല്ലാഹുവിന്റെ മാസമായിരുന്നില്ലേ? റജബ് എന്റെ മാസമാണെന്ന് അല്ലാഹ് പറഞ്ഞതല്ലേ? അല്ലാഹുവിന്റെ മാസത്തിൽ ചെയ്ത തോന്നിവാസം ഓർത്തു നോക്ക്, അഹങ്കാരം ഓർത്തു നോക്ക്, ചെയ്തുപോയ പാപങ്ങൾ ഓർത്തു നോക്ക്. സാധാരണ ഒരു മാസമായിരുന്നില്ലല്ലോ റജബ്. എന്റെ സഹോദരാ, അതുകൊണ്ട് ഇനിയും നിനക്ക് അവസരമുണ്ട്, ഇനിയും നിനക്ക് അവസരമുണ്ട്. അല്ലാഹുവിന്റെ മുന്നിൽ കരയാ, അല്ലാഹുവിന്റെ മുന്നിൽ ദുആ ചെയ്യാ. അലിമീങ്ങളും ഹാഫിളീങ്ങളും ഔലിയാക്കന്മാരും സയ്യിദന്മാരും പണ്ഡിതന്മാരും മുതഅല്ലിമീങ്ങളും ആയിരങ്ങൾ വന്നിരിക്കുന്ന മജ്ലിസല്ലേ, വെള്ളിയാഴ്ച രാവിലെ ഒന്ന് ദുആ ചെയ്തുകൂടെ, ഒന്ന് തൗബ ചെയ്തുകൂടെ, ഒന്ന് നന്നായിക്കൂടെ? നാളത്തേക്ക് മാറ്റിവെക്കല്ലേ, നാളത്തേക്ക് മാറ്റിവെക്കല്ലേ. എവിടെ വെച്ചാ മരണം വരുന്നതെന്നറിയില്ല. എന്താ റജബ് വന്നപ്പോ പണ്ടൊക്കെ നമ്മുടെ ഉമ്മമാര് റജബ് വരുമ്പോ വീട് വൃത്തിയാക്കും, പരിസരം വൃത്തിയാക്കും, ചെലന്തിമല കളയും, ആവശ്യമില്ലാത്തതൊക്കെ എടുത്ത് കത്തിക്കും. എന്റെ ഉമ്മ റമളാൻ വരുന്നു മോളെ, റമളാൻ വരുന്നു മോനെ, നമ്മുടെ ഉമ്മയും ഉപ്പയൊക്കെ വീടും പരിസരവും വൃത്തിയാക്കി രജബ് തീർന്നു. നമ്മൾ ഇപ്പോഴും അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളോട് പറയുന്നു, ഇതുപോലൊരു ചാൻസ് ഇനി നമ്മൾ തരില്ല. ഇതുപോലെ അവസരം കിട്ടണമെന്നില്ല. ഉപ്പമാരെ, ചെറുപ്പക്കാര മോനെ, എത്ര വലിയ പാപം ചെയ്താലും, കണ്ടുപിടിച്ചാലും, വ്യഭിചരിച്ചാലും, പരിശോധിച്ചാലും, തോന്നിവാസം കാണിച്ചാലും, എത്ര വലിയ വൃത്തികേട് കാണിച്ചാലും അല്ലാഹുവിനോട് പറ, അല്ലാഹു പുറത്തു തരും. അല്ലാഹു ഗഫൂറ, അല്ലാഹു റഹീമ. നിന്റെ അല്ലാഹ് ആരെന്നറിയുന്നത്? 100 കൊല ചെയ്തവനും പുറത്തു കൊടുത്തവനാണ്, വ്യഭിചാരികൾക്ക് പുറത്തു കൊടുത്തവനാണ്, സ്വന്തം മക്കളെ ജീവനോടെ കുഴിച്ചു മുടിയവർക്ക് പുറത്തു കൊടുത്തവനാണ് നിന്റെ അല്ലാഹ്. എന്തിനാ പേടിക്കുന്നേ? അല്ലാഹുവിന്റെ ഖുർആൻ പറഞ്ഞതല്ലേ. അതുകൊണ്ട് എന്റെ സഹോദരങ്ങളോട് ഞാൻ പറയുന്നു, അല്ലാഹുവിന്റെ മുന്നിൽ ചെയ്തുപോയ പാപങ്ങൾ മുഴുവനും ഏറ്റുപറഞ്ഞ് തൗബ ചെയ്ത് ദുആ ചെയ്ത് വിളിയാം. നാളത്തേക്ക് മാറ്റി വെക്കരുത്, നാളത്തേക്ക് മാറ്റി വെക്കരുത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണെന്ന് തോന്നുന്നു, എനിക്കറിയുന്ന ഒരു സഹോദരൻ 24 വയസ്സുണ്ട്, 24 വയസ്സുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, 2 വയസ്സുള്ള ഒരു കുഞ്ഞുണ്ട്. വീടിന്റെ മുകളിൽ കയറി സെൻസൈഡിൽ കിടക്കുന്ന ഇലകൾ എടുത്ത് വെളിയിലേക്ക് കളയാൻ. സെൻസൈഡിൽ കുറച്ച് വേസ്റ്റ് കടന്നു, കുറച്ച് ഇലകൾ കടന്നു. അതൊന്ന് താഴേക്ക് തെള്ളിയിടുന്നതിന് വേണ്ടി ആ ചെറുപ്പക്കാരൻ ഇറങ്ങിയതാ. കാല് തെറ്റിയിട്ട് താഴെ വീണു, കാല് തെറ്റിയിട്ട് താഴെ വീണു. എവിടെയാ പോയി വീണതെന്നറിയോ? തുണി കഴുകുന്ന കല്ലിന്റെ മുകളിലാ. തുണി കഴുകുന്ന കല്ലിന്റെ മുകളിൽ ആ തല പോയി അടിച്ചിട്ട് ആ ചെറുപ്പക്കാരൻ മരണപ്പെടുമ്പോ ക്യാൻസറോ ട്യൂമറോ മാരക രോഗങ്ങളോ ഉള്ളവനായിരുന്നില്ല. എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു, എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളും അങ്ങനെ ഈ വയലിൽ വന്ന നമ്മളൊക്കെ തിരിച്ചു വീടെത്തുമോ എന്ന് ചോദിച്ചാൽ നമുക്ക് ആർക്കും പറയാവുന്നതുമില്ല. ഞാൻ എന്റെ വയലിൽ എത്തുന്നവരോട് ഞാൻ പറയും, എന്നെ ഇഷ്ടപ്പെടുന്ന എന്റെ ഉപ്പമാരോട് ഞാൻ ചോദിക്കട്ടെ, ഇത്രയും നാൾ എന്ത് നേടി, ഇത്രയും നാൾ എന്ത് നേടി? ഞാനിങ്ങനെ എന്റെ വണ്ടിയിൽ വരുമ്പോ ഞാനൊരു അറബി ബൈത്ത് കേട്ടു. എന്റെ മനസ്സിൽ വല്ലാത്ത ഒരു കുളിർമ തോന്നിയ വല്ലാത്ത ഒരു ബൈത്ത്. സത്യം പറഞ്ഞാൽ ഒരുപാട് പ്രാവശ്യം ഞാൻ അത് കേട്ടിട്ടുണ്ട്. പക്ഷേ അതിന്റെ അർത്ഥം എന്താണെന്ന് ഇന്നുവരെ ചിന്തിച്ചിട്ടില്ല. സാധാരണ പാട്ട് കേൾക്കാറില്ല. ഇന്നൊരു അറബി ബൈത്ത് കേട്ടപ്പോ വല്ലാത്ത മനസ്സിന് വല്ലാത്ത കുളിർമ തോന്നി. لك سر عند الله بينك أنت وبين الله هل لك صدقات تخفى يعلمها إلا الله قصص لا تخشف إلا بكتابك حين ترى الله
أحراك هذا أن يكبر قدرك عند الله. മനോഹരമായ രീതിയിൽ മനസ്സിന് വല്ലാതെ സ്വാധീനിക്കുന്ന രീതിയിൽ മഹാനവർ അവിടെ ചോദിക്കുന്നു, എന്താ നിനക്കും നിന്റെ റബ്ബിനും അറിയുന്ന എന്ത് രഹസ്യമാണ് നിന്റെ കയ്യിലുള്ളത്? അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, എന്തെങ്കിലും ഒരു നന്മ ചെയ്തു വെക്ക്. ഞാൻ എന്റെ പ്രസംഗത്തിൽ എപ്പോഴും പറയാറുണ്ട്, എനിക്കറിയുന്ന ഒരു 36 വയസ്സുള്ള 2 മക്കളുള്ള ഒരു മാലിന്യമായ ഉസ്താദ് കൊറോണ വന്നിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. ഐസിയുനകത്ത് വെന്റിലേറ്ററിനകത്ത് കിടക്കുകയാണ്. ഡോക്ടർമാർ ഓക്സിജൻ വെച്ചു നോക്കി, എന്തൊക്കെ ചെയ്തിട്ടും രക്ഷയില്ല. ഡോക്ടർമാർ പറഞ്ഞു ഇദ്ദേഹത്തിന്റെ കുടുംബക്കാരോട് വിളിച്ചു പറയാൻ. മരണമടുത്തു വിളിച്ചു പറയാൻ, കുടുംബക്കാരോട് വിളിച്ചു പറയാൻ പറഞ്ഞപ്പോൾ ഉസ്താദ് വല്ലാതെ കരയുകയാ. 36 വയസ്സുള്ള ഉസ്താദ് ഐസിയുനകത്ത് വല്ലാതെ കരയുന്നത് കണ്ടപ്പോ ഡോക്ടർക്ക് ഒരു സങ്കടം തോന്നി. അടുത്തു വന്ന് നിന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എന്തിനാ കരയുന്നത്? ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ മരുന്നുകളും ചെയ്തു. ഇനി എല്ലാം ദൈവത്തിന്റെ കയ്യിലാണ്, നിങ്ങൾ കരയരുത്. ആ സമയത്ത് 36 വയസ്സുള്ള ഉസ്താദ് തിരിച്ചു പറഞ്ഞു കൊടുത്തു, ഞാൻ മരിക്കാൻ പേടിച്ചിട്ട് കരയുകയില്ല. എന്റെ ഉമ്മയുടെ ഗർഭാശയത്തിൽ വെച്ച് തന്നെ അള്ളാഹു എന്റെ മരണം നിശ്ചയിച്ചു. അത് എന്തായാലും വരിക തന്നെ ചെയ്യും. അപ്പൊ ഡോക്ടർ ചോദിച്ചു, നിങ്ങൾ എന്തിനാ കരയുന്നേ? ഭാര്യയെയും മക്കളെയും വിട്ടു പിരിയാനുള്ള സങ്കടം കൊണ്ടാണോ? നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയെയും മക്കളെയും അവസാനമായി തന്നെ കാണണോ? വീഡിയോ കോൾ വിളിച്ചു തരാം, മക്കളെ കാണണമെങ്കിൽ ഒന്ന് കാണും, ഒന്ന് സംസാരിക്കുക. ഉസ്താദ് അപ്പോഴും കരയുകയാണ്. 36 വയസ്സുള്ള ഉസ്താദിനോട് അത്ഭുതത്തോടെ ഡോക്ടർ ചോദിച്ചു, ഇതുമല്ല നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ കരയുന്നത്? ഞാൻ എന്റെ പ്രസംഗം നിർത്തുകയാണ്. ആ 36 വയസ്സുള്ള എന്റെ പ്രായമുള്ള ഉസ്താദിനോട് അമുസ്ലിമായ ഡോക്ടർ ചോദിച്ചു, പിന്നെന്തിനാണ് നിങ്ങൾ കരയണേ? ആ മനുഷ്യൻ പറഞ്ഞ മറുപടി എന്തെന്നറിയോ? ജീവിതത്തിൽ ഞാൻ ഒന്നും ചെയ്തു വെച്ചിട്ടില്ലല്ലോ. അള്ളാഹുടെ മുന്നിൽ പോകുമ്പോ എന്റെ കൈ ഒന്നുമില്ലല്ലോ. അള്ളാഹുടെ മുന്നിലേക്ക് പോകുമ്പോ രക്ഷപ്പെടാൻ ഞാൻ ഒന്നും ചെയ്തു വെച്ചിട്ടില്ലല്ലോ. 40, 50, 60 വയസ്സുള്ള ഒപ്പമാരെ എന്തിന്റെ ജീവിതത്തിൽ വാശിയും വൈരാഗ്യവും ഒക്കെ കരയുന്ന സമയമായില്ലേ? ആരോടായിട്ടൊക്കെ കാണിക്കാൻ ഒന്നും പൊരുത്തം ചോദിക്കാൻ. എന്തിനാ ഇത്ര വാശിയും വൈരാഗ്യം? ആരെ തോൽപ്പിക്കാനാണ്? ഒന്ന് പൊരുത്തം ചോദിക്കാൻ സമയം കിട്ടും സഹോദര. കൂടെ കിടക്കുന്നവരോട്, നിന്റെ ഭാര്യയോട്, നിന്റെ മക്കളോട്, ആരോടെങ്കിലും ഞാൻ ചെയ്തതൊക്കെ ഒന്ന് പൊരുത്തപ്പെട്ട് തരണേ എന്നൊന്ന് പൊരുത്തം ചോദിക്കാൻ നിനക്കുള്ള സമയം തന്നില്ലെങ്കിൽ, അള്ളാഹുവെ ഒരുപാട് പാപം ചെയ്തിട്ടുള്ളതൊക്കെ ഒരസ്തൂരിലൊന്ന് പറയാൻ നിനക്ക് സമയം കിട്ടിയില്ലെങ്കിൽ എന്ത് നേടി സഹോദര? വെറുതെ വഴന്ന് കേട്ടിട്ടൊന്നും കാര്യമില്ല. ഞാൻ എന്നോട് തന്നെ, ഇത് ഞാൻ എന്റെ മനസ്സിനോടാ പറയുന്നത്. ഇന്ന് രാത്രി ഞാൻ മരിച്ച എന്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ. ഇതുപോലെ നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കും, ഇന്ന് രാത്രി മരിച്ച സ്വർഗം കിട്ടാൻ നമ്മുടെ ജീവിതത്തിൽ ഒന്നുമില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഇന്ന് നമുക്ക് ഇവിടെ തൗബ ചെയ്തിട്ട് ചെയ്യാം. മരിച്ച ആ തൗബയെങ്കിലും ഉണ്ടാകുമല്ലോ. അല്ലാഹു മുഖീമ നൽകുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, സഹോദരിമാരോട് ഞാൻ പറയുന്നു, ജീവിതത്തിൽ നീയും അല്ലാഹുവും മാത്രം അറിയുന്ന ഒരു രഹസ്യം ജീവിതത്തിൽ ചെയ്തു വെക്ക്. അത് വേറെ എന്ത് ചെയ്താലും എല്ലാവരും അറിയും. പള്ളിയിൽ നിസ്കരിച്ചാൽ എല്ലാവരും അറിയും. വെള്ളിയാഴ്ച ചില പള്ളിയിൽ വരും. ഉസ്താദ് കുത്തുമ ഓതിക്കൊണ്ടിരിക്കുമ്പോഴും നടുക്ക് വന്നിട്ട് കൈകെട്ടും. പള്ളിയിൽ ഉസ്താദ് കുത്തുമ ഓതിക്കൊണ്ടിരിക്കുമ്പോഴും ചിലര് കയറി വന്നിട്ട് ഒരു സൈഡിൽ പോയി നിന്നല്ല, പള്ളിയുടെ സെന്ററിൽ വന്ന് നിന്നിട്ട് കൈകെട്ടി നിസ്കരിക്കും. ഞാൻ വലിയ നിസ്കാരക്കാരനാണെന്ന് കാണിക്കാൻ. ഇതാണ് നമ്മുടെ അവസ്ഥ. അതുകൊണ്ട് ഞാൻ പറയുന്നു, തഹജ്ജുദ് നിസ്കാരം ജീവിതത്തിൽ മുറുകെ പിടിക്ക്. ശഅബാൻ വരുന്നു, റമദാൻ വരുന്നു. നീ നിസ്കരിക്കുന്നുണ്ടോ ഇല്ലേ? നീയും അല്ലാഹുവും മാത്രം അറിഞ്ഞാൽ മതി. അങ്ങനെ ഒരു രഹസ്യം നിനക്കുണ്ടെങ്കിൽ ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. നീ പേടിക്കണ്ട. അല്ലാഹു അക്കൂട്ടത്തിൽ നമ്മളെ കൊടുത്തുമാറാകട്ടെ. അതുകൊണ്ട് ഉസ്താദേ, എല്ലാ ദിവസവും നിസ്കരിക്കാൻ പറ്റണമെന്നില്ല. ഓർമ്മയുള്ളപ്പോഴെങ്കിലും അൽഹംദുലില്ലാ, ഞാൻ ഇന്നു മുതൽ, ഉസ്താദേ നാളെ മുതൽ ഇൻഷാ അല്ലാഹ് എന്നെ കൊണ്ട് കഴിയുന്നത് എത്രയും ഞാൻ 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കുമെന്ന് നിയ്യത്ത് ചെയ്യും. അല്ലാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ചെയ്തൂടെ നിയ്യത്ത് ചെയ്താൽ ചെയ്തില്ലെങ്കിലും പ്രതിഫലമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഒരു നന്മ ചെയ്യാൻ തീരുമാനിച്ച ചെയ്തില്ലെങ്കിലും പ്രതിഫലം കിട്ടുന്നു. അതുകൊണ്ട് നല്ലൊരു ഇൻഷാ അല്ലാഹ് ഇവിടെ പോരാ, നല്ലത് പോരാ. അല്ലാഹുവേ, ആരെല്ലാം ഈ മജ്‌ലിസിൽ ഇരുന്നുകൊണ്ട് ഉറക്കെ ഇൻഷാ അല്ലാഹ് പറഞ്ഞു,
മരിക്കുന്ന സമയം ഇതേ ശബ്ദത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞു മരിക്കാൻ ഭാഗ്യം തരണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് 6 മാസം കാലാവധിയുണ്ടോ? വെറുതെ പറഞ്ഞിട്ട് പോകരുത് സഹോദര. വെള്ളിയാഴ്ച രാവിലെ ഈ മഖാമിന്റെ മുന്നിൽ അല്ലാഹു സാക്ഷിയ, മലക്കുകൾ സാക്ഷിയ, ആയിരങ്ങളെ സാക്ഷിയ ഈ മജ്‌ലിസിൽ ഇരുന്നിട്ടാണ് ഇൻഷാ അല്ലാഹ് തഹജ്ജുദ് നിസ്കരിക്കുമെന്ന് തീരുമാനിച്ചത്. കഴിവിന്റെ പരമാവധി സൂക്ഷ്മതയോടുകൂടി മരിക്കുന്ന കാലം വരെ നിസ്കരിക്കാൻ അല്ലാഹു ഭാഗ്യം അൽഹംദുലില്ലാഹ്. ഒരുപാട് പണ്ഡിതന്മാർ സാധന്മാരൊക്കെ ഇരിക്കുന്നുണ്ട്. ജമാഅത്തിന്റെ പരിപാലന സമിതി ഒരുപാട് പേര് ഇരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാഹ്. ആരുടെയും പേരോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും അറിയില്ല. ആകെ അറിയുന്നത് അതിന്റെ ചങ്ങാതി മാത്രമേ ഉള്ളൂ. ലാഭം പകരം ഈ ചങ്ങാതി മാത്രമാണ്. പിന്നെ അദ്ദേഹത്തിനെ അറിയാം. അങ്ങനെ ചിലര് മാത്രമാണ് അറിയുന്നത്. അൽഹംദുലില്ലാഹ്. ഇപ്പോഴും അങ്ങനെ കുറച്ച് ആൾക്കാരെ മാത്രമാണ് അറിയുന്നത്. മക്കാമിൽ വന്നപ്പോഴേക്ക് എന്തായിരുന്നു അങ്ങനെ ഒരു ബന്ധം. അൽഹംദുലില്ലാഹ്. എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു ഇവിടുത്തെ ഉറൂസിൽ വന്ന് പ്രസംഗിക്കണമെന്ന്. മാർച്ചില് അത് നിയമം മാറ്റി ജനുവരിയിൽ മാറ്റിയപ്പോ കുറച്ചവനെ ഒരു വല്ലാത്ത വിഷമം തോന്നി. കാരണം 5 കൊല്ലത്തിൽ ഒരിക്കലേ ഉള്ളൂ. അപ്പൊ ഒരു വലിയ ആഗ്രഹമാണിത്. എങ്കിലും അൽഹംദുലില്ലാഹ് സത്യം പറഞ്ഞാൽ വ്യാഴാഴ്ച വളരെ പോകാത്തല്ലോ. ഈ ചങ്ങാതി പോലീസ് കൊണ്ട് മാത്രം റിസ്ക് എടുത്തതാണെങ്കിലും 4:45 കഴിഞ്ഞെനിക്ക് പോകണം. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് അല്ലാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യാം. ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി ആരെല്ലാം പരിശ്രമിച്ചിട്ടുണ്ടോ അല്ലാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം കൊടുക്കുമാറാകട്ടെ. അതുപോലെ ഇവിടുത്തെ പള്ളി കമ്മിറ്റിക്കാര്, അതുപോലെ തന്നെ ഉറൂസ് കമ്മിറ്റിക്കാര്, ഒരുപാട് പേരുമാണ്. അതിലുപരിയായിട്ട് ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി കറുത്ത ഡ്രസ് കൊണ്ട് നടക്കുന്ന ചെറുപ്പക്കാർ. സത്യത്തിൽ കറുത്ത ഡ്രസ്സിനെ കുറിച്ച് ഞാൻ പറയാറില്ല. കറുത്ത ചെരുപ്പ് ധരിക്കാൻ പാടില്ലായിരുന്നു. നിറമിൽ കറുത്ത ചെരുപ്പ് നീ ധരിക്കരുത്, അതിനാൽ ചെയ്യാൻ മന്ദിരം കഴിയില്ല എന്ന് പറഞ്ഞൂല്ലേ. കറുത്ത ചെരുപ്പ് അൽഹംദുലില്ലാഹ് മക്കൾ എല്ലാ ആരോഗ്യമുള്ള ചെറുപ്പക്കാർ ഓടിച്ചാടി നടന്നു. അൽഹംദുലില്ലാഹ് അല്ലാഹു മക്കൾക്ക് സ്വർഗ്ഗം കൊടുക്കുമാറാകട്ടെ, അർഹമായ പ്രതിഫലം കൊടുക്കുമാറാകട്ടെ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് അല്ലാഹുവിന്റെ മുന്നിൽ ആത്മാർത്ഥമായി ദുആ ചെയ്യാം. അതിനു മുമ്പ് നമ്മുടെ നമുക്ക് ನಮ್ಮ ಪ್ರತೀಕ್ಷೆಯ ಮತ ಪ್ರವಚನವನ್ನು ನೀಡಿದಂತಹ ಖ್ಯಾತ ವಾಗ್ಮಿ ಸಿರಾಜುದ್ದೀನ್ ಕಾಸ್ರಿ ಅವರಿಗೆ ನಮ್ಮ ಶಾಸಕರಾದ ಡ್ಯೂಟಿ ಖಾದರ್ ಮತ್ತು ನಮ್ಮ ಅಧ್ಯಕ್ಷರಾದ ಅಬ್ದುಲ್ ರಶೀದ್ ಹಾಜಿ ಅವರು ಶಾಲು ಹೊರಿಸಿ ಸನ್ಮಾನಿಸುತ್ತಿದ್ದಾರೆ. الله أكبر الله أكبر لا إله إلا الله والله أكبر الله أكبر ولله الحمد. ಯುವ ಉದ್ಯಮಿ ಅಬ್ದುಲ್ ಅಜೀಜ್ ಬಾವರ್ ಅವರಿಗೆ ಸಿರಾಜುದ್ದೀನ್ ಕಾಸಿಂ ಮತ್ತು ಡ್ಯೂಟಿ ಖಾದರ್ ಹಾಗೂ ನಮ್ಮ ಅಧ್ಯಕ್ಷರಾದ ರಶೀದ್ ಹಾಜಿ ಅವರು ಶಾಲು ಹೊರಿಸಿ ಸನ್ಮಾನಿಸಬೇಕಾಗಿ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದಾರೆ. അവരുടെ വീട്ടിൽ ആദരിക്കുകയാണ്. ഉസ്താദ് അവരുടെ തിരുകരങ്ങളാൽ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. الله أكبر الله أكبر الله أكبر لا إله إلا الله والله أكبر الله أكبر ولله الحمد. إن شاء الله دعاء صلى الله على محمد
اللهم صل على محمد يا رب صل عليه وسلم إن شاء الله دعاء ചെയ്യാം അൽഹംദുലില്ലാ ഈ വരുന്ന 5-ാം തീയതി മഹാനായ യൂസുഫന ഇവിടെ സമസ്തയുടെ പ്രസിഡന്റ് മഹാനായ യൂസുഫന രിഫി ഒത്തുപോയ തങ്ങൾ അൽഹംദുലില്ലാ അടുത്ത മജ്ലിസിൽ പങ്കെടുക്കുന്നുണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തുള്ള ദീർഘായുസ് അല്ലാഹു നൽകിയിരിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ് എക്സ് പ്രസിഡന്റ് യുഎസ് ഹംസ അദ്ദേഹത്തിനെ ആദരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാഹ് الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد ഇൻഷാഅല്ലാഹ് അൽഹംദുലില്ലാഹ് ദുആ ചെയ്യല്ലേ എല്ലാവരും എഴുന്നേൽക്കല്ലേ നമ്മളെ അല്ലാഹുവിന്റെ അടിമകൾ അല്ലാഹു നമ്മുടെ യജമാനനാണ് അപ്പോൾ അതുകൊണ്ട് ഇൻഷാഅല്ലാഹ് എല്ലാവരും കഴിക്കണം الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس എന്നെക്കാലം അറിവുള്ള പണ്ഡിതന്മാരുണ്ട് അധികം പേരും എന്നെക്കാലം പ്രായമുള്ളവരാണ് ആരുടെയെങ്കിലും മനസ്സിന് വേദന ഉണ്ടാക്കണമെന്തെങ്കിലും എൻ്റെ സംസാരത്തിൽ വന്നുപോയി എന്നെങ്കിൽ പൊരുത്തപ്പെട്ടേക്കണം അള്ളാഹു പുറത്ത് മാറാകണം الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى آل سيدنا محمد اللهم انزله المقعد المقرب عندك يوم القيامة റഹ്മ റഹീമായ കരുണക്കടലായ മലിക്കുൽ ജബ്ബാറായ ദയാലുവായ അല്ലാഹ് ഞങ്ങളെ ഒരുമിച്ച് കൂടൽ നീ കബൂലാക്കണേ അല്ലാഹ് അല്ലാഹുവേ ഞങ്ങൾ പറഞ്ഞതും കേട്ടതും ഒക്കെ ഒരു സ്വാലിഹായ അമലായി നീ സ്വീകരിക്കണേ അല്ലാഹ് എന്തെങ്കിലും തെറ്റുകളോ ന്യൂനതകളോ വന്നു പോയിട്ടുണ്ടെങ്കിൽ നിന്റെ കരുണ കൊണ്ട് നിന്റെ ഔദാര്യം കൊണ്ട് നീ പുറത്തു മാപ്പാക്കണേ അല്ലാഹ് അല്ലാഹുവേ നീ ഇഷ്ടപ്പെടാത്ത ഒരാൾ പോലും ഈ സദസ്സിലില്ല അല്ലാഹ് ഇന്ന് നിന്നോട് എന്ത് ചോദിച്ചാലും നീ തരുമെന്ന് നിനക്കറിയാമല്ലാ ഈ നീട്ടുന്ന കയ്യെ നീ തട്ടിക്കളയല്ല റബ്ബേ ഈ നീട്ടുന്ന കയ്യെ നീ തട്ടിക്കളയല്ല അല്ലാ പടച്ചവനെ നിന്റെ അടിമകൾ നിന്റെ മുന്നിൽ യാചിക്കുകയാണ് റഹ്മാനെ ജീവിതത്തിൽ വന്നുപോയ പാപങ്ങളൊക്കെ നീ പുറത്തു തരണേ അല്ലാ അറിഞ്ഞും അറിയാതെയും ഒറ്റയ്ക്കും കൂട്ടായും രഹസ്യമായും പരസ്യവുമായി ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയി റബ്ബേ നന്ദികേട് കാണിച്ചവരാ അല്ലാ നീ ഞങ്ങൾക്ക് പുറത്തു തരണേ അല്ലാ നീ ഞങ്ങളോട് കരുണ കാണിക്കണേ അല്ലാ നീ അല്ലാതെ ഞങ്ങൾക്ക് ആരുമില്ല അല്ലാ നീ ഞങ്ങളുടെ റബ്ബല്ലേ അല്ലാ ഞങ്ങൾ നിന്റെ അടിമകളല്ലേ അല്ലാ പടച്ചവനെ അടിമകൾ യജമാനനോടല്ലാതെ വേറെ ആരോട് പറയാനാ അല്ലാ നീ ഞങ്ങളെ കൈവിടല്ലേ അല്ലാ നീ ഞങ്ങളെ ആട്ടി ഓടിക്കല്ലേ അല്ലാ നീ ഗഫൂർ റഹീമല്ലേ അല്ലാ നീ തൗബ ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുന്നവനല്ലേ അല്ലാ നിന്റെ അടിമയുടെ കണ്ണ് നിറയുന്നത് നിനക്കിഷ്ടമല്ലല്ലോ അല്ലാ അല്ലാഹുവേ ഇവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോ ഹജറുൽ അസ്വദ് മുസിയ മനുഷ്യനെ പോലെ ശുദ്ധീകരിക്കണേ അല്ലാ അല്ലാഹുവേ പടച്ചവനെ പാപം പൊറുക്കാത്ത അവസ്ഥയിൽ ഞങ്ങൾ ആരെയും ഇവിടെ നിന്ന് യാത്രയാക്കല്ലേ അല്ലാ അല്ലാഹുവേ സർവ്വ പാപങ്ങളും പുറത്ത് ഞങ്ങളുടെ ഉമ്മ പ്രസവിച്ചതുപോലെ ആക്കണേ അല്ലാ അല്ലാഹുവേ പടച്ചവനെ ഞങ്ങളുടെ മാതാപിതാക്കളിൽ പലരും കബറിനകത്താണ് റഹ്മാനെ അവര് മണ്ണിനടിയിലും ഞങ്ങൾ മണ്ണിന്റെ മുകളിലുമാണ് റബ്ബേ അവരുടെ അവസ്ഥ എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല അല്ലാ നീ അവർക്ക് മഗ്ഫിറത്ത്
മഗ്ഫിറത്ത് നൽകണേ അല്ലാ, അവർക്ക് മർഹമത്ത് നൽകണേ അല്ലാ, അവരുടെ മണ്ണറകൾ മണിയറകളാക്കണേ അല്ലാ, അവർക്ക് അല്ലാഹുവേ പടച്ചവനെ അവരുടെ പൊരുത്തം നിങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ ഞങ്ങളുടെ ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ ഉമ്മ, ഞങ്ങളുടെ വാപ്പ, അവര് ഞങ്ങളെ ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തിയതാ അല്ലാ. അവര് പട്ടിണി കിടന്നിട്ട് ഞങ്ങൾക്ക് ഭക്ഷണം തന്നവരാ അല്ലാ. അവരുടെ പൊരുത്തം നൽകണേ അല്ലാ. അല്ലാഹുവേ നീ അവരെ നീ അറുത്തു മുറിക്കല്ലേ അല്ലാ. വേദന സഹിക്കാൻ കഴിയാതെ വീടിനകത്ത് കിടന്ന് വേദനിക്കുന്ന അവസ്ഥ വരുത്തല്ല അല്ലാ. അല്ലാഹുവേ പടച്ചവനെ അവരുടെ കാൽച്ചുവട്ടിൽ കിടക്കുന്ന സ്വർഗം നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അല്ലാഹുവേ പടച്ചവനെ ഞങ്ങൾ പടച്ചവനെ പലരും രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരാ അല്ലാ. ഒരുപാട് മരുന്ന് കഴിക്കുന്നവരുണ്ട് റബ്ബേ, മരുന്ന് കഴിച്ചിട്ട് മാറാത്ത രോഗമുള്ളവരുണ്ട് റബ്ബേ. അല്ലാഹുവേ പടച്ചവനെ നീ ഷാഫിയല്ലേ അല്ലാ, നീ കാഫിയല്ലേ അല്ലാ. പടച്ചവനെ മാരകമായ അറുത്തു മുറിക്കുന്ന രോഗങ്ങളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. കഷ്ടപ്പെട്ട് സമ്പാദിച്ചത് മുഴുവനും വിറ്റ് ചികിത്സിച്ചാലും മാറാത്ത ഒരു രോഗം തരല്ലേ അല്ലാ. ഞങ്ങളെ നീ ദുനിയാവിലിട്ട് നരകിപ്പിക്കല്ല അല്ലാ. അല്ലാഹുവേ പറ്റുള്ളവർക്ക് ഭാരമാകുന്ന ജീവിതം നൽകല്ലേ അല്ലാ. കിടന്ന കിടപ്പിൽ കിടന്ന് മലമൂത്ര വിസർജനം നടത്തേണ്ട അവസ്ഥ വരുത്തില്ല അല്ലാ. പടച്ചവനെ ഭാര്യയും മക്കളും കൂടപ്പുറപ്പുകളും നോക്കി നോക്കി മടുത്തു മരിക്കാൻ വേണ്ടി ദുആ ചെയ്യുന്നത് വരെ എത്തിക്കല്ലേ അല്ലാ. അല്ലാഹുവേ എപ്പോ എവിടെ വെച്ചാണ് മരിക്കുന്നതെന്ന് ഞങ്ങൾക്ക് ആർക്കും അറിയില്ല അല്ലാ. ഒരു നല്ല മരണം കിട്ടാൻ ജീവിതത്തിൽ ഒരു നന്മയും ചെയ്തു വെച്ചിട്ടില്ല അല്ലാ. അല്ലാഹുവേ വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഷഹീദിനെ പോലെ മരിക്കാൻ ഭാഗ്യം തരണേ അല്ലാ. 40 പേര് നല്ലത് പറയുന്ന മരണം നൽകണേ അല്ലാ. നിങ്ങൾ ആരെയും നീ കടക്കാരാക്കി മരിപ്പിക്കല്ലേ അല്ലാ. കടപാടുകൾ തീർത്തു മരിക്കാൻ ഭാഗ്യം നൽകണേ അല്ലാ. തൗബ ചെയ്തിട്ട് മരിക്കാൻ ഭാഗ്യം നൽകണേ അല്ലാ. സുജൂദിൽ കിടക്കുമ്പോ മരിക്കാൻ ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളുടെ മക്കളെ നീ നന്നാക്കണേ അല്ലാ. നീ കഷ്ടപ്പെട്ട് വളർത്തുന്നത് വെറുതെ ആക്കല്ല അല്ലാ. അവസാനം നരകം വാങ്ങിത്തരുന്ന മക്കളാക്കല്ലേ അല്ലാ. ഞങ്ങളുടെ മക്കള് പരീക്ഷയ്ക്ക് ഒരുങ്ങുകയാ, നല്ല വിജയം കൊടുക്കണേ അല്ലാ. നല്ല ഭാവി കൊടുക്കണേ അല്ലാ. മാതാപിതാക്കളെ സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന മക്കളാക്കണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളുടെ ഭാര്യമാരെ നീ സ്വാലിഹത്തുകളാക്കണേ അല്ലാ. അഹങ്കാരികളാക്കല്ലേ അല്ലാ. നന്ദി കെട്ടവരാക്കല്ലേ അല്ലാ. വഞ്ചിക്കുന്നവരാക്കല്ലേ അല്ലാ. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നവരാക്കണേ അല്ലാ. സ്വർഗത്തിലും ഞങ്ങളുടെ ജോലികളാക്കണേ അല്ലാ. അല്ലാഹുവേ പടച്ചവനെ ഈ ജമാഅത്തിലെ ഉസ്താദന്മാരെ ഈ പണ്ഡിതന്മാരെ മുഴുവനും നീ അനുഗ്രഹിക്കണേ അല്ലാ. ഖതീബ് ഉൾപ്പെടെ ഇവിടുത്തെ സദർ ഉൾപ്പെടെ എല്ലാ ഉസ്താദന്മാരെയും നീ അനുഗ്രഹിക്കണേ അല്ലാ. അവരുടെ ഖിദ്മത്തുകൾ സ്വീകരിക്കണേ അല്ലാ. അവരുടെ ഭാര്യ സന്താനങ്ങൾ അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുവേ ഉസ്റവിയായ പണ്ഡിതന്മാരിൽ കൊടുത്തണേ അല്ലാ. അല്ലാഹുവേ പടച്ചവനെ ഈ ജമാഅത്തിന്റെ പരിപാലന സമിതി പടച്ചവനെ റബ്ബേ ഈ ഉറൂസ് കമ്മിറ്റി എല്ലാവരെയും നീ അനുഗ്രഹിക്കണേ അല്ലാ. ഓരോ ചുവട്ടടിക്കും നീ പ്രതിഫലം കൊടുക്കണേ അല്ലാ. മാസങ്ങളായി കിടന്ന് കഷ്ടപ്പെട്ടവരാ പരലോകത്ത് നീ പ്രയാസപ്പെടുത്തല്ലേ അല്ലാ. അല്ലാഹുവേ പടച്ചവനെ നിന്റെ മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് രക്ഷപ്പെടുത്തണേ അല്ലാ. സ്വർഗമല്ലാതെ മറ്റൊരു പ്രതിഫലവും കൊടുക്കല്ലേ അല്ലാ. ഈ വേദിയിലിരിക്കുന്ന വിശിഷ്ടാതിഥികൾ മുഴുവനും നീ അനുഗ്രഹിക്കണേ അല്ലാ. പടച്ചവനെ എംഎൽഎ ഉൾപ്പെടെ പൊതുപ്രവർത്തകർ നീ കബൂലാക്കണേ അല്ലാ. അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ. എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറ്റണേ അല്ലാ. അല്ലാഹുവേ ഈ പ്രായമുള്ള പാവങ്ങൾ പടച്ചവരെ മരിക്കുന്ന ദിവസവും സ്വന്തം കൈകൊണ്ട് ഉതവെടുത്ത് അവസാനത്തെ വക്കത്തും ജമാഅത്തായി നിസ്കരിച്ചു മരിക്കാൻ ഭാഗ്യം കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ ഈ സഹോദരങ്ങളെ മുഴുവനും നീ അനുഗ്രഹിക്കണേ അല്ലാ. വെറും കൈയോടെ മടക്കല്ലേ അല്ലാ. നല്ല ജീവിതം കൊടുക്കണേ അല്ലാ. നല്ല ജോലി കൊടുക്കണേ അല്ലാ. പടച്ചവനെ ഈ വിദ്യാർത്ഥികൾ അനുഗ്രഹിക്കണേ അല്ലാ. എന്റെ ഉമ്മ പെങ്ങന്മാരെ മറക്കല്ല അല്ലാ. ഒരുപാട് വേദന സഹിച്ചവരാ അല്ലാ. അറുത്തു മുറിക്കല്ലേ അല്ലാ. കണ്ണുനീര് കുടിപ്പിക്കല്ലേ അല്ലാ. വേദനിപ്പിക്കല്ലേ അല്ലാ. സന്തോഷമുള്ള ജീവിതം കൊടുക്കണേ അല്ലാ. ആരോടും പറയാത്ത ഒരുപാട് ആഗ്രഹങ്ങൾ അവരുടെ മനസ്സിലുണ്ട് റബ്ബേ. നീ കൈവിടല്ലേ അല്ലാ. നീ കൈവിടല്ലേ അല്ലാ. പടച്ചവനെ ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി പരിശ്രമിച്ച ഒരാളെയും നീ മറക്കല്ല അല്ലാ. ആര് കൈവിട്ട
കൈവിട്ടാലും നീ കൈവിടല്ലേ അല്ലാ, ആര് കൈവിട്ടാലും നീ കൈവിടല്ലേ അല്ലാ. ഈ ചെറുപ്പക്കാരെ നീ അനുഗ്രഹിക്കണേ അല്ലാ, നിന്റെ ദീനിനുമായി ബന്ധമുള്ളവരാക്കണേ അല്ലാ, നന്മയ്ക്ക് കൂട്ടുനിൽക്കുന്ന മക്കളാക്കണേ അല്ലാ. ഒരുപാട് മക്കൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തു ഹലാലായ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. ഈ മൈക്ക് സെറ്റിന്റെ പ്രവർത്തകരെ നീ അനുഗ്രഹിക്കണേ അല്ലാ, ക്യാമറയുടെ പ്രവർത്തകന്മാരെ അനുഗ്രഹിക്കണേ അല്ലാ, അവരുടെ ദഅവത്തുകൾ സ്വീകരിക്കണേ അല്ലാ, അവരുടെ ദഅവത്തുകൾ സ്വീകരിക്കണേ അല്ലാ. ഈ പ്രഭാഷണം ലൈവ് കാണുന്ന ഓരോ മനുഷ്യന്റെയും മനസ്സിൽ നിനക്കറിയുമല്ലോ അല്ലാ, അവരുടെ ആഗ്രഹങ്ങൾ സാധിപ്പിക്കണേ അല്ലാ, അവരുടെ ആഖിബത്ത് നന്നാക്കണേ അല്ലാ, അവർക്ക് നല്ല മരണം കൊടുക്കണേ അല്ലാ, അവരുടെ പ്രയാസങ്ങൾ മാറ്റണേ അല്ലാ. കുറച്ചുവരെ എനിക്ക് ഭക്ഷണം തന്ന കുടുംബം നീ സ്വർഗത്തിലെ ഭക്ഷണം കൊടുക്കണേ അല്ലാ, അവിടെ കൗസര കുടിപ്പിക്കണേ അല്ലാ, അവിടുത്തെ സഹോദരന് ഖൈർ നൽകണേ അല്ലാ, ആ മുഖത്തുള്ള ചിരി നിലനിർത്തണേ അല്ലാ, അവിടുത്തെ മക്കളെ നീ അനുഗ്രഹിക്കണേ അല്ലാ, അവിടുത്തെ രോഗികൾക്ക് ശിഫ കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ പടച്ചവരെ ആരെല്ലാം എവിടെയെല്ലാം വെച്ച് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തു എല്ലാവരുടെയും എല്ലാവിധ ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ. പടച്ചവനെ ജമാഅത്തിന്റെ പ്രസിഡന്റ് നീ അനുഗ്രഹിക്കണേ റബ്ബേ, ആഫിയത്തുള്ള ദീർഘായുസ്സ് കൊടുക്കണേ അല്ലാ. ഒരു കൂടപ്പിറപ്പിനെ പോലെ സ്നേഹിക്കുന്ന ആസിഫുക്ക് റബ്ബേ നീ ആഫിയത്തുള്ള ദീർഘായുസ്സ് കൊടുക്കണേ അല്ലാ. ആ മുഖത്ത് കാണുന്ന പുഞ്ചിരി എന്നും നിലനിർത്തണേ പടച്ചവനെ, ഭാര്യ സന്താനങ്ങൾ അനുഗ്രഹിക്കണേ അല്ലാ. പടച്ചവനെ എന്റെ കൂടെ വന്ന സഹോദരങ്ങൾ നീ അനുഗ്രഹിക്കണേ റഹ്മാനെ, ആഫിയത്തും ദീർഘായുസ്സും കൊടുക്കണേ പടച്ചവനെ. അല്ലാഹുവേ ഖലീലിന്റെ വീട് പണി എളുപ്പത്തിലാക്കണേ പടച്ചവനെ, ഷാദിന്റെ ഉമ്മയ്ക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ്സ് കൊടുക്കണേ അല്ലാ. മൻസൂറിന്റെ മാതാപിതാക്കളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. ഷരീഫ് എന്ന സഹോദരനെയും ഭാര്യ സന്താനങ്ങളെയും നീ അനുഗ്രഹിക്കണേ അല്ലാ. പടച്ചവൻ അക്ബർ എന്ന സഹോദരനെ നീ അനുഗ്രഹിക്കണേ അല്ലാ. പടച്ചവൻ അബ്രാരി ഉസ്താദിന് ദീർഘായുസ്സ് കൊടുക്കണേ അല്ലാ. ഇസ്മായിൽ ഖാസിമിയുടെ ഉപ്പയുടെ ഖബർ വിശാലമാക്കണേ അല്ലാ. സുൽഫി എന്ന കൂട്ടുകാരന് സ്വാലിഹത്തായ ഇടകളെ നൽകണേ അല്ലാ. പടച്ചവൻ ഇവിടെ നിൽക്കുന്ന ഓരോ മനുഷ്യരും അല്ലാഹുവേ എനിക്ക് പരിചയമുള്ളവരുണ്ട് റഹ്മാനെ, ഞങ്ങളുടെ സ്വർഗത്തിലും നീ കൂട്ടുകാരാക്കണേ അല്ലാ. അല്ലാഹുവേ ഇന്നലെ മുതൽ ഈ സമയം വരെ ഒരുപാട് പേര് ഉസ്താദേ മക്കാമിൽ ഞങ്ങളെ മറക്കരുത് ദുആ ചെയ്യണമെന്ന് എന്നോട് പറഞ്ഞേൽപ്പിച്ചവരുണ്ട് റഹ്മാനെ. എല്ലാവരെയും നിനക്കറിയുമല്ലോ അല്ലാ, അവരുടെ ആഗ്രഹങ്ങൾ നിനക്കറിയുമല്ലോ അല്ലാ, അവരുടെ പ്രയാസങ്ങൾ മാറ്റണേ അല്ലാ. ഇവിടെ ഒരുമിച്ച് കൂടി എല്ലാവരുടെയും മനസ്സിന്റെ ഉള്ളിൽ ആഗ്രഹങ്ങൾ നീ സാധിപ്പിക്കണേ അല്ലാ. മക്കളില്ലാതെ കഷ്ടപ്പെടുന്ന പാവങ്ങളോട് നീ കരുണ കാണിക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് നീ വീട് നൽകണേ അല്ലാ, ജോലിയില്ലാത്തവർക്ക് നീ ജോലി നൽകണേ അല്ലാ. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ കടം മാറ്റണേ അല്ലാ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരോട് കരുണ കാണിക്കണേ അല്ലാ. പടച്ചവനെ സിഹറുമായി ബന്ധപ്പെട്ട് പൈശാചിക ഉപദ്രവങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരെ രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ നീ ആദരിച്ച മഹാന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങൾ അറുത്തു മുറിക്കല്ലേ അല്ലാ, ഞങ്ങൾ അറുത്തു മുറിക്കല്ലേ അല്ലാ. ക്യാൻസർ തരല്ലേ അല്ലാ, ട്യൂമർ നൽകല്ലേ അല്ലാ, കിഡ്നി തകർക്കല്ലേ അല്ലാ. സമ്പാദിച്ചത് മുഴുവനും വിറ്റ് ചികിത്സിച്ചാലും മാറാത്ത രോഗങ്ങൾ തരല്ലേ അല്ലാ. അല്ലാഹുവേ പടച്ചവനെ ബൈസിയോടുള്ള സഹോദരങ്ങൾ അനുഗ്രഹിക്കണേ അല്ലാ. പടച്ചവനെ പയ്യന്നൂരും ചെറുവത്തൂരും ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് വന്നവരുണ്ട് റഹ്മാനെ. അല്ലാഹുവേ നീ അവർക്ക് അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ. പടച്ചവനെ പെട്ടെന്നുള്ള മരണങ്ങൾ, അപകട മരണങ്ങൾ, ദുർമരണങ്ങൾ നീ ഞങ്ങളെ കാക്കണേ അല്ലാ. മയ്യത്ത് പോലെ നല്ല നിലയിൽ കുളിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ നീ ഞങ്ങളെ മരിപ്പിക്കല്ലേ അല്ലാ. അല്ലാഹുവേ പടച്ചവനെ ജനങ്ങളെ കാണിക്കാതെ പെട്ടെന്ന് കൊണ്ടുപോയി കബറടക്കുന്ന മരണം തരല്ലേ അല്ലാ. അല്ലാഹുവേ യതീമായ മക്കളെ കാണുമ്പോൾ വലിയ സങ്കടമാണ് റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളെ പെട്ടെന്ന് മരിപ്പിച്ച് ഞങ്ങളുടെ മക്കളെ നീ യതീമീങ്ങളാക്കല്ല. അല്ലാഹുവേ ഞങ്ങളുടെ മക്കളെ നീ യതീമീങ്ങളാക്കല്ല. അല്ലാഹുവേ ഞങ്ങൾ ജീവിച്ച് കൊതി തീർന്നിട്ടില്ല, ഞങ്ങളുടെ ഭാര്യ നീ വിധവയാക്കല്ലേ അല്ലാ. ഞങ്ങളുടെ ഭാര്യ നീ വിധവയാക്കല്ലേ അല്ലാ. ഞങ്ങളുടെ വീടിന്റെ വിളക്ക നീ അണച്ചു കളയല്ലേ അല്ലാ. ജീവിതത്തിൽ ഞങ്ങളെ നീ ഒറ്റപ്പെടുത്തല്ലേ അല്ലാ. അല്ലാഹുവേ പടച്ചവനെ ഞങ്ങളുടെ കുഞ്ഞുമക്കളുടെ മയ്യത്ത് കാണുന്ന അവസ്ഥ വരിച്ചല്ല. അല്ലാഹുവേ ഞങ്ങളുടെ നെഞ്ചത്ത് കിടന്ന ഞങ്ങളുടെ മക്കളുടെ നെഞ്ചിന്റെ മുകളിൽ പിടിമണ്ണ് വാരിയിടേണ്ട അവസ്ഥ വരില്ല അല്ലാ. അല്ലാഹുവേ നിന്റെ മുന്നിൽ ഉയർത്തുന്ന ഈ കരങ്ങൾ ലോകത്താരുടെ മുന്നിലും നീട്ടി യാചിക്കേണ്ട അവസ്ഥ വരുത്തല്ല.
അല്ലാഹുവേ ഇസ്സത്ത് നിലനിർത്തണേ അല്ലാഹ്. ഈ ഉമ്മത്തിന് ഇസ്സത്ത് നൽകണേ അല്ലാഹ്. ഈ ഉമ്മത്തിന് ഐക്യം നൽകണേ അല്ലാഹ്. ഉമ്മത്തിന് ഒത്തൊരുമ നൽകണേ അല്ലാഹ്. പടച്ചവനെ ഞങ്ങളെ ഒറ്റക്കെട്ടാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മനസ്സുകൾ അടുപ്പിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മനസ്സുകൾ അടുപ്പിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മനസ്സുകളിൽ സ്നേഹം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ ഒരു മുത്തുമണിയിലെ തസ്ബികളെ പോലെ ഞങ്ങളാക്കണേ അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങളുടെ നേതൃത്വം, ഞങ്ങളുടെ പണ്ഡിതന്മാർ, അല്ലാഹുവേ ഞങ്ങളുടെ നേതാക്കന്മാരെ ആഫിയത്തുള്ള ദീർഘായുസ്സ് കൊടുക്കണേ അല്ലാഹ്. പടച്ചവനെ സമസ്തയുടെ പണ്ഡിതന്മാർ, ഞങ്ങളുടെ നേതാക്കന്മാരെ നീ ദീർഘായുസ്സ് കൊടുക്കണേ അല്ലാഹ്. എല്ലാ പണ്ഡിതന്മാരെയും നീ അനുഗ്രഹിക്കണേ അല്ലാഹ്. അൽ ഉലമാ വറസത്തുൽ അംബിയായിൽ പെടുത്തണേ അല്ലാഹ്. പടച്ചവനെ ആരെല്ലാം എവിടെയെല്ലാം വെച്ച് ഉസ്താദെ മറക്കരുതെന്ന് പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ടോ, ആരോടൊക്കെ ദുആ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടോ, അല്ലാഹുവേ എല്ലാം നിന്നെ ഏൽപ്പിക്കുന്നു, നീ കൈവിടല്ലേ റഹ്മാനെ. അല്ലാഹുവേ പ്രവാസികൾ വലിയ പ്രയാസത്തിലാണ് റഹ്മാനെ. അവരുടെ ജോലിയിൽ സ്ഥിരത നൽകണേ തമ്പുരാനെ, സമാധാനം നൽകണേ പടച്ചവനെ. ഇവിടുത്തെ സ്ഥാപനത്തെ നീ ഖിയാമത്ത് നാൾ വരെ നിലനിർത്തണേ അല്ലാഹ്. അല്ലാഹുവേ എന്തെങ്കിലും അദബുകേട് വന്നു പോയിട്ടുണ്ടെങ്കിൽ നീ പുറത്തു തരണേ അല്ലാഹ്. അല്ലാഹുവേ എന്റെ പ്രിയപ്പെട്ട ഉപ്പയുടെ ഖബറിടം വിശാലമാക്കണേ അല്ലാഹ്. എന്റെ ഉമ്മയ്ക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ്സ് കൊടുക്കണേ അല്ലാഹ്. എന്റെ കൂടെ പിറപ്പുകളെ നീ അനുഗ്രഹിക്കണേ അല്ലാഹ്. പടച്ചവനെ എന്റെ ഭാര്യയുടെ പിതാവിന്റെ ഖബറ് വിശാലമാക്കണേ അല്ലാഹ്. പ്രിയപ്പെട്ട ഭാര്യ നീ അവൾക്ക് ആഫിയത്തും ദീർഘായുസ്സും സമാധാനവും നൽകണേ അല്ലാഹ്. അല്ലാഹുവേ എന്റെ 3 മക്കൾ എന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന മക്കളാക്കണേ അല്ലാഹ്. കഷ്ടപ്പെട്ടു വളർത്തിയിട്ട് നരകത്തിലാക്കുന്ന മക്കളാക്കല്ലേ അല്ലാഹ്. ഈ ശബ്ദം നീ നിലനിർത്തണേ അല്ലാഹ്. അഹങ്കാരം തരല്ലേ അല്ലാഹ്. അഹങ്കാരം തരല്ലേ അല്ലാഹ്. ജീവിതത്തിൽ ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, നീ എനിക്ക് പുറത്തു തരല്ലേ അല്ലാഹ്. അല്ലാഹുവേ പടച്ചവനെ എന്റെ രോഗങ്ങളും ബുദ്ധിമുട്ടുകളും നിനക്കറിയാം, നീ ശിഫ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ നീയല്ലാതെ ആരുമില്ല, നീ കൈവിടല്ലേ റഹ്മാനെ, നീ കൈവിടല്ലേ റഹ്മാനെ. അല്ലാഹുവേ ഈ സദസ്സിൽ നിന്ന് ഒരാളെയും നാളെ പരലോകത്ത് നിർത്തി നീ പ്രയാസപ്പെടുത്തല്ലേ അല്ലാഹ്. അല്ലാഹുവേ ഇവിടെ ഞങ്ങൾ ഒരുമിച്ച് കൂടി അല്ലാഹ് പടച്ചവരെ മരിക്കുന്നതിന് മുമ്പ് ഹജ്ജും ഉംറയും സിയാറത്തും ചെയ്യാൻ ഭാഗ്യം തരണേ അല്ലാഹ്. അല്ലാഹുവേ പടച്ചവനെ ഹജ്ജിന്റെ ഇഹ്റാമിൽ അറഫയിൽ ഞങ്ങളെ എത്തിക്കണേ അല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലാഹ് ശരീഫിൽ എത്തിക്കണേ അല്ലാഹ്. ഇവിടെ സിയാറത്ത് ചെയ്യാൻ ഭാഗ്യം തരണേ അല്ലാഹ്. പടച്ചവനെ ചോദിക്കാൻ അർഹതയില്ലെങ്കിലും ചോദിക്കുകയാ, ജന്നത്തുൽ ബഖീയിൽ ഒരു 6 അടി മണ്ണ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ ദുനിയാവിൽ ആ സ്വർഗത്തിന്റെ ചാരത്ത് കിടക്കാൻ ഭാഗ്യം തരണേ അല്ലാഹ്. അല്ലാഹുവേ ദുആ ചെയ്യുന്ന എന്നിലേക്ക് നീ നോക്കല്ലേ അല്ലാഹ്. സയ്യിദന്മാരുടെ റബ്ബേ, ആലിമീങ്ങളുടെ റബ്ബേ, ഹാഫിളീങ്ങളുടെ റബ്ബേ, ആബിദീങ്ങളുടെ റബ്ബേ, സ്വാലിഹീങ്ങളുടെ റബ്ബേ, ഹജ്ജ് ചെയ്തവരുടെ റബ്ബേ, ഉംറ ചെയ്തവരുടെ റബ്ബേ, രോഗികളുടെ റബ്ബേ, കൊച്ചുകുട്ടികളുണ്ട് റബ്ബേ, പാല് കുടിക്കുന്ന മക്കളുണ്ട് റബ്ബേ, ഗർഭിണികളുണ്ട് റബ്ബേ, 40 പേരിൽ കൂടുതലുണ്ട് റബ്ബേ, തകർച്ചു നിസ്കരിക്കുന്നവരുണ്ട് റബ്ബേ, സുന്നത്ത് നോമ്പ് പിടിക്കുന്നവരുണ്ട് റബ്ബേ, യാത്രക്കാരുണ്ട് റബ്ബേ. നീ ഇഷ്ടപ്പെട്ട ഒരു മഹാന്റെ വെള്ളിയാഴ്ച രാവാ, നീ ഇഷ്ടപ്പെട്ട മാസമാ. ആരുടെയെങ്കിലും കണ്ണുനീര് നീ കാണണേ അല്ലാഹ്. ആരുടെയെങ്കിലും ആമീന് നീ കേൾക്കണേ അല്ലാഹ്. ഈ കൈ നീ തട്ടല്ലേ അല്ലാഹ്. ഈ കൈ നീ തട്ടല്ലേ അല്ലാഹ്. അല്ലാഹുവേ ഇനിയും ഇതുപോലെ ഇവിടെ ഒരുമിച്ച് കൂടാനുള്ള ആയുസ് നൽകണേ അല്ലാഹ്. ആഫിയത്ത് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ ഇതിനു വേണ്ടി പരിശ്രമിച്ച എല്ലാവർക്കും നീ സ്വർഗം കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ മറച്ചവൻ ഈ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. അല്ലാഹുവേ ഞങ്ങളുടെ പിരിയുകയാണ്, ജീവിതത്തിൽ ഇനി ഒരിക്കലും കണ്ടില്ലെങ്കിലും നിന്റെ സ്വർഗത്തിൽ വെച്ച് കാണാൻ ഭാഗ്യം തരണം അല്ലാഹുവേ. ഇത് അവസാനത്തെ ദുആക്കല്ലേ അല്ലാഹ്. ഇത് അവസാനത്തെ രാത്രിയാക്കല്ലേ അല്ലാഹ്. ഇത് അവസാനത്തെ മജ്‌ലിസാക്കല്ലേ അല്ലാഹ്. അല്ലാഹുവേ ഇന്ന് ഇവിടെ നിന്ന് പിരിച്ചു നാളെ വൈകുന്നേരം മഗ്‌രിബിന് വാങ്ക് വിളിക്കുന്നതിന് മുമ്പ് ഞങ്ങളിൽ ആരെങ്കിലും ജനിച്ചാൽ ഇത് ഞങ്ങളുടെ തൗബയാക്കണേ അല്ലാഹ്. തൗബയാക്കണേ റബ്ബേ, തൗബയാക്കണേ അല്ലാഹ്. اللهم بارك لنا في رجب وشعبان وبلغنا رمضان. اللهم رب ارحمهما كما ربياني
ربياني صغيرا ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم അല്ലാഹുവേ ഈ പള്ളിയുടെ ചുറ്റുപാട് ഒരുപാട് ഖബറാളികളുണ്ട് നീ സ്വർഗ്ഗം കൊടുക്കണേ അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാഹുവേ ഇവിടെ വന്നവരെ മുഴുവനും പടച്ചവന് നല്ല മനസ്സോടെ എല്ലാ പ്രയാസങ്ങളും മറന്ന് എല്ലാ പ്രയാസങ്ങളും മാറി സന്തോഷത്തോടെ യാത്രയാക്കണേ അല്ലാഹ് ഒരാളെയും വെറും കൈയോടെ മടക്കല്ല റഹ്മാനെ അല്ലാഹുവേ ഈ സ്നേഹബന്ധം നീ നിലനിർത്തണേ പടച്ചവനെ അദ്ദേഹത്തിന് അല്ലാഹുവേ പഠിക്കുന്ന കുട്ടി മരണപ്പെട്ടു പോയ കുട്ടി 24 വയസ്സുള്ള ഖബറുടെ വിശാലമാക്കണേ റഹ്മാനെ സുബീറിന്റെ ഖബർ വിശാലമാക്കണേ അല്ലാഹുവേ പടച്ചവനെ നിന്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂടുന്ന മുത്തഖീങ്ങളിൽ പെടുത്തണേ اللهم رب ارحمهما كما ربياني صغيرا ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم امين امين برحمتك يا ارحم الراحمين صلى الله تعالى وسلم على خير خلقه سيدنا محمد وعلى اله وصحبه اجمعين سبحان ربك رب العزه عما يصفون وسلام على المرسلين والحمد لله رب العالمين എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യുക സമയം താമസത്തിൽ ക്ഷമ ചോദിക്കുന്നു ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാം അതുപോലെ തന്നെ പള്ളി കമ്മിറ്റിക്കാരിൽ അതുപോലെ തന്നെ എല്ലാവരും എംഎൽഎ ഉൾപ്പെടെ പ്രത്യേകിച്ച് എന്റെ പ്രിയ സുഹൃത്ത് അൽഹംദുലില്ലാഹ് നല്ല സ്നേഹം അൽഹംദുലില്ലാഹ് രാവും പകലും ഇതിനു വേണ്ടി കഷ്ടപ്പെടുന്ന സഹോദരൻ അല്ലാഹു ആഫിയത്ത് ദീർഘായുസ്സ് കൊടുക്കുമാറാകട്ടെ ദുആ ചെയ്യണമെന്ന വസിയത്തോടെ ബിഫളി സല്ലല്ലാഹു അലാ മുഹമ്മദ് اللهم صل على محمد يا رب صل عليه السلام عليكم ورحمة الله تعالى وبركاته നീണ്ട പ്രഭാഷണം